നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇന്ന് നമുക്ക് 7ഉം 8ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമന് നാരായണീയം ദശകം 63 ഗോവർദ്ധനോദ്ധാരണം. ശ്ലോകം 7. അഹഹഥാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. നമുക്കിതിലെ വാക്കുകൾ പിരിച്ചിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. അഹഹ ധാർഷ്ട്യം അമുഷ്യ വടോർ ഗിരിം വ്യഥിത ബാഹുർ അസൗ അവരോപയേത് ഇതി ഹരി സ്ത്വയി ബദ്ധവിഗർഹണോ ദിവസ സപ്തകം ഉഗ്രം അവർഷയത്. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. അഹഹ അമ്പേ, അമുഷ്യ ഈ, വടോ വടുവിൻ്റെ അല്ലെങ്കിൽ ബാലൻ്റെ, ധാർഷ്ട്യം ചങ്കൂറ്റം, അസൗ ഇവൻ, വ്യഥിതബാഹു വേദനിച്ച കൈകളോടു കൂടിയവനായി, ഗിരിം പർവ്വതത്തെ, അവരോപയേത് താഴെ വയ്ക്കും, ഇതി ഇപ്രകാരം, ഹരി ഇന്ദ്രൻ, ത്വയി അങ്ങിൽ, ബദ്ധവിഗർഹണ ചേർന്ന നിസ്സാരതാഭാവത്തോടു കൂടിയവനായി, ദിവസസപ്തകം 7 ദിവസം, ഉഗ്രം കഠിനമായ, അവർഷയത് മഴ പെയ്യിച്ചു. നമുക്കിതിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം. അഹഹ ധാർഷ്ട്യം, ധ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. അമുഷ്യ ചേർത്തിട്ടാണ് ധാർഷ്ട്യമമുഷ്യ. വടോർഗിരിം ചേർത്ത് ചൊല്ലുമ്പോൾ ഗ എന്ന് മെല്ലെ ഊന്നി പറയണം. വ്യഥിത ബാഹുർ, വ്യഥിത ധി എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ബാഹുർ അസൗ അത് ചേർത്തിട്ടാണ് വ്യഥിത ബാഹുർ അസൗ അവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ. ബദ്ധ എന്നുള്ളതിൻ്റെ ധാന്ന് നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. ദിവസ സപ്തകം ഉഗ്രം അവർഷയത് ചേർത്തിട്ട് ദിവസ സപ്തകമുഗ്രമവർഷയത്. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. അടുത്തത് 8ാമത്തെ ശ്ലോകം. അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ച ഖനോത്കരേ അപഹൃതേ മരുതാ മരുതാം പതിസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത്. നമുക്ക് ഈ ശ്ലോകത്തിലെ വാക്കുകൾ പിരിച്ചിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ച ഖനോത്കരേ അപഹൃതേ മരുതാ മരുതാം പതി ത്വത് അഭിശങ്കിതധീ സമുപാദ്രവത്. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. ദേവ അല്ലയോ പ്രഭോ, ത്വയി അങ്ങ്, പദാത്പദം നിന്നിടത്തു നിന്ന് ഒരടി പോലും, അചലതി ഇളകാതിരിക്കുകയും, ഖനോത്കരേച്ച മേഘസമൂഹം, ഗളിത സർവജലേ ജലമാകെ ഒഴുക്കുകയും, മരുത കാറ്റുകൊണ്ട്, അപഹൃതേ നഷ്ടമാകുകയും ചെയ്തപ്പോൾ, മരുതാംപതി ദേവരാജാവായ ഇന്ദ്രൻ, ത്വദഭിശങ്കിതധീ അങ്ങയെക്കുറിച്ച് ഉള്ളിൽ ഭയന്നവനായി, സമുപാദ്രവത് ഓടിപ്പോയി. നമുക്കിതിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം. അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ. പദാത് പദം എന്നൊക്കെ ഉള്ളത് രണ്ട് ദന്ന് ദയൽത്തെ. ഗളിത സർവജലേ ച ഖനോത്കരേ ഖ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. അപഹൃതേ മരുത മരുതാംപതി അവിടെ ചെറിയ വരട്ടുണ്ട്, അപ്പം നമ്മളിത് ചേർത്ത് ചൊല്ലാനുള്ളതാണ്. മരുതാംപതി സ്ത്വദഭിശങ്കിത അഭി എന്നുള്ളതിൻ്റെ ഭീന്ന് നന്നായിട്ട് ഊന്നി പറയണം. ശങ്കിത ധീ അവിടെ വിസർഗട്ട് ചൊല്ലുകയാണെങ്കിൽ സമുപാദ്രവത് ഒരു സാന്ന് മതി. ചേർത്ത് ചൊല്ലുമ്പോൾ 2 സാന്ന് വേണം. സ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത്.
അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ച ഖനോത്കരേ അപഹൃതേ മരുതാം പദീസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത്. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.